നമസ്കാരം, ഫ്ലവർ ബ്ലെൻഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയാണ്. അത് നമ്മൾ ബേക്കറിയിലൊക്കെ ചെയ്യുന്ന അതേ ഒരു രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നോ, അത് നമുക്ക് കസ്റ്റേർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കണം. നേരിട്ട് നമ്മൾ ചൂടായ പാലിലേക്ക് നമുക്ക് കസ്റ്റേർഡ് പൗഡർ ഇടാൻ പറ്റത്തില്ല, കാരണം കട്ട പിടിക്കും. അപ്പോൾ നേരത്തെ തണുത്ത പാലിൽ നമ്മൾ അതൊന്ന് കലക്കി കട്ടയൊന്നുമില്ലാതെ കലക്കി വെക്കണം. ഇതിപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കസ്റ്റർഡ് പൗഡർ. പിന്നെ ഒരു നേരിയ ചൂടായി തുടങ്ങിയപ്പം നമ്മളതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവർ ചേർക്കാം. അതിനുശേഷം ഞാൻ 1 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ പഞ്ചസാര ഇച്ചിരി കൂടി നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഐസ്ക്രീം ആക്കി നമ്മൾ എടുക്കുമ്പം ഇപ്പോൾ ചേർക്കുന്ന പോലെ ആയിരിക്കത്തില്ല മധുരം. അപ്പോൾ കുറച്ച് കൂടുതൽ നിന്നെങ്കിൽ മാത്രമേ ഐസ്ക്രീമിന് മധുരം കാണത്തുള്ളൂ. അപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കസ്റ്റേർഡ് പൗഡറും കലക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. അതൊരു 1/2 കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ക്രീം കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റിൽ ഞാൻ 1 പിഞ്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. എനിക്ക് പക്ഷേ അത് വളരെ ഇഷ്ടമാണ്. കസ്റ്റർഡ് ഐസ്ക്രീമിലൊക്കെ ഏലക്കയുടെ ഒരു ടേസ്റ്റ് ഉള്ളത് ഇഷ്ടമായത് കാരണം ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അത് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമ്മളൊരു ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യണം. ഇതില്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി തണുത്തതിന് ശേഷം. അതിനുശേഷം ഏത് ട്രേയിലാണോ നമ്മൾ ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഫ്രീസറിലേക്ക് മാറ്റണം. ഒരു 5-6 മണിക്കൂർ മതിയായിരിക്കും സെറ്റായി കിട്ടാൻ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഷുഗർ സിറപ്പിലിട്ട് വിളയിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ചേർത്തു. നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി, ഒരു നൂൽപ്പരുവൊന്നും ആവണ്ട. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുന്നു. പൈനാപ്പിളിന് ശേഷം നമ്മൾ ഏത്തപ്പഴമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും നല്ല പഴുത്തതാണെങ്കിൽ പോലും ചെറിയൊരു പുളിരസമുണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷുഗർ സിറപ്പിൽ ഇടുന്നത്. അപ്പോൾ ഈ 2 ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇച്ചിരി ചൂടോടാണ് ഇടുന്നത്. അപ്പോൾ അതിനുശേഷം ചൂടൊന്ന് കുറച്ച് കുറഞ്ഞതിന് ശേഷം നമ്മൾ ആപ്പിൾ ചേർക്കണം. ആപ്പിളും ചേർത്ത് ഇളക്കിയതിന് ശേഷം നല്ലവണ്ണം ചൂട് മാറിയതിന് ശേഷമേ നമ്മൾ മുന്തിരി ചേർക്കാം. മുന്തിരി എന്ന് പറഞ്ഞാൽ ഞാൻ കറുത്ത മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടൊന്നുമില്ല. മുന്തിരി ചേർക്കുമ്പോൾ ചൂട് കാണരുത്. ചൂടില്ലാതെയാണ് നമ്മൾ ചേർക്കേണ്ടത്. ആ സിറപ്പിന് ചൂടെല്ലാം മാറിയതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അനാറ് വേണമെങ്കിൽ ചേർക്കാം, മാംഗോ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. സ്ട്രോബെറിയോ എന്ത് വേണേലും. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം അതും ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് തണുത്ത് കിട്ടണം. അപ്പോൾ ഇത് 2 സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. അത് സിറപ്പോട് കൂടി വേണം ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം നമ്മുടെ ഐസ്ക്രീം അതൊന്ന് സ്കൂപ്പ് ചെയ്ത് അതുകൂടെ ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ആ ഫ്രൂട്ട്സ് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുകളിൽ പിന്നെ നല്ല കറുത്ത മുന്തിരിയോ കാഷ്യൂനട്ടോ ചെറിയോ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്കിനിയും പുതിയൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോ കാണാം.